ന്യൂട്ടൺ എന്ന ഫിലിം കണ്ടിട്ട് അമിത് ബി മുസർക്കർ എന്ന ഡയറക്ടറിനോട് എനിക്കൊരു ഇഷ്ടം തോന്നിയിരുന്നു. ആ ഒരു എക്സ്പെക്റ്റേഷനാണ് ഈ ഫിലിം കാണാനും പ്രേരിപ്പിച്ചത്. അമിത് ബി മുസർക്കർ ഡയറക്ട് ചെയ്ത് ആമസോൺ പ്രൈം വീഡിയോസിലൂടെ പുറത്തു വന്നിട്ടുള്ള ഷേർണി എന്ന ഫിലിമിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ റിവ്യൂ. വാട്സ്ആപ്പ് വേർഡ്സ് കോഡ് ആം ബേസ് മാർ ഫ്രം ത്രീ മിൻ ക്രൂ. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. നമുക്ക് പ്ലോട്ട് വെച്ചിട്ട് തുടങ്ങും. ഒരു കാട്ടിൽ ഒരു പുലി ഇറങ്ങുന്നു, അത് ഒരുപാട് മനുഷ്യരെ അറ്റാക്ക് ചെയ്യുന്നു. ഈ പ്രഷർ ഏൽക്കുന്ന ഫോറസ്റ്റ് ഓഫീസേഴ്സ് ആൻഡ് അവർ ഈ പ്രഷറും ഈ സിറ്റുവേഷനും എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നതാണ് ഈ ഫിലിമിന്റെ പ്രധാന പ്ലോട്ട്. പോസിറ്റീവ്സ് പറയേണ്ടത്, നമ്പർ വൺ സ്ക്രീൻ പ്ലേ ആണ്. ന്യൂട്ടൺ എന്ന ഫിലിം ചെയ്ത പോലെ ആ ഒരു പാറ്റേണിൽ തന്നെയാണ് ഷേർണി എന്ന ഫിലിമും ചെയ്തിട്ടുള്ളത്. അങ്ങനെ പക്ക റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സ്ക്രീൻ പ്ലേ ഈ ഫിലിമിന് ഉണ്ടായിരുന്നു. ആൻഡ് ആ നാട്ടിലെ നാറ്റീവ്സിന് പുലി ഇറങ്ങുന്നത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടും ഇത് മുതലെടുക്കുന്ന ചില ആളുകളെയൊക്കെ ഫിലിമിൻ്റെ സ്ക്രീൻ പ്ലേയിൽ അത്രയും വ്യക്തമായിട്ട് പ്ലേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് ഇതെല്ലാം അത്രയും ഡീസൻ്റായിട്ട് ചെയ്തു വെച്ച കാരണം ഫിലിം കണ്ടിരിക്കാൻ നല്ലതായിരുന്നു. നമ്പർ ടു, ഈ ഫിലിമിന് നല്ല പെർഫോമൻസുകളൊക്കെ ഉണ്ട്. വിദ്യ പോലെ നല്ല ബോൾഡായിരുന്നു. ക്യാരക്ടറിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ എടുത്തിട്ട് അങ്ങനത്തെ രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ വിദ്യാബാലൻ ശ്രമിച്ചിരുന്നു. ആൻഡ് എൻഡിങ്ങിലൊക്കെ ഒരു സെഗ്മെൻ്റ് വരുന്നുണ്ട്, അത് കണ്ടിട്ട് എനിക്ക് കൈയടിക്കാനൊക്കെ തോന്നിയിരുന്നു. അത്രയും കിടിലനായിട്ടും അത്രയും നന്നായിട്ടും വിദ്യാബാലൻ ആ ക്യാരക്ടറിനെ ചെയ്തിട്ടുണ്ട്. ആൻഡ് വിജയരാജിൻ്റെ പെർഫോമൻസും എടുത്ത് പറയണം. സപ്പോർട്ടിങ്ങിൽ വന്ന അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് അത്രയും നല്ലതായിരുന്നു. അദ്ദേഹത്തിൻ്റേതായ ഒരു ഇമ്പാക്റ്റ് അദ്ദേഹം ഈ ഫിലിമിൽ ക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നീരജ് കവി, ബ്രിജേന്ദ്ര കാല എന്നിവരുടെ പെർഫോമൻസും ഈ ഫിലിമിൽ നല്ലതായിരുന്നു. പക്ഷേ ഒരാളുടെ പെർഫോമൻസ് എടുത്ത് പറയണം, ശരത് സക്സേന. ആൻഡ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ ചിലപ്പോൾ ഈ ഫിലിമിൽ കണ്ടവർക്കൊക്കെ തല്ലാൻ തോന്നിയേക്കാം. ആൻഡ് അതൊരു തെറ്റായിട്ട് ഞാൻ പറയില്ല, കാരണം ആ ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പോൾ ആ ക്യാരക്ടറിനോട് ഒരു ഇഷ്ടക്കേട് തോന്നിയാൽ അത് ശരത് സക്സേന എന്ന നടൻ്റെ ഒരു പ്രകടനത്തിൻ്റെ വിജയമാണ്. നമ്പർ ത്രീ, ഈ ഫിലിമിൽ ലോക്കൽസായിട്ട് വന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. ഇവർ ഈ ഫിലിമിന് കൊടുക്കുന്ന സപ്പോർട്ട് നല്ലതായിരുന്നു. ഒരു നാറ്റീവായിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിൽ അത്രയും റിയലിസ്റ്റിക് ആയിട്ട് ഈ ഫിലിമിൽ ലോക്കൽസായിട്ട് വന്നിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയറക്ടർ എന്തുദ്ദേശിക്കുന്നു ആ ഒരു ഫോർമാറ്റിൽ തന്നെ ലോക്കൽസായിട്ട് വന്നിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഈ ഫിലിമിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. നമ്പർ ഫോർ, ഈ ഫിലിമിലെ ഡയലോഗ്സ് ആണ്. ചില ഡയലോഗ്സ് ഉണ്ട്, അത് പറയേണ്ട രീതിയിൽ കൊള്ളേണ്ട ഇടത്ത് അത്രയും വ്യക്തമായിട്ട് ഈ ഫിലിമിൽ പ്ലേസ് ചെയ്യുന്നുണ്ട്. വിദ്യാബാലൻ പറയുന്ന പല ഡയലോഗ്സിനും ഈ ഫിലിമിൽ വല്ലാത്ത ഇമ്പാക്റ്റ് ആയിരുന്നു. ആൻഡ് അത് അത്രയും ഭയങ്കരമായിട്ട് ഈ ഫിലിമിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. വിജയരാജ് മോശമൊന്നുമല്ല, പറയുന്ന ഡയലോഗ്സ് നമുക്ക് കോമഡി സ്റ്റൈലിൽ ഫീൽ ചെയ്താൽ പോലും കാര്യമായ കാര്യങ്ങളെ അദ്ദേഹം ഈ ഫിലിമിൽ പറയുന്നുള്ളൂ. ആൻഡ് ഓവറോൾ ഡയലോഗ്സ് ഈ ഫിലിമിന് കൊടുക്കുന്ന ഒരു ഔട്ട്പുട്ട് ഭയങ്കരമായിരുന്നു. അത് അത്രയും നല്ലതായിട്ട് ഈ ഫിലിമിൽ പ്ലേസ് ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്പർ ഫൈവ്, സൗണ്ട് ഡിസൈനിങ് ആണ്. ഒരു കാട്ടിൽ ഷൂട്ട് ചെയ്ത് വെച്ച ഫിലിം ആകുമ്പോൾ സൗണ്ട് ഡിസൈനിങ്ങിന് സ്വാഭാവികമായിട്ട് നല്ല വർക്ക് വരും എന്ന് കരുതി മറ്റുള്ള ഫിലിംസിൽ അതില്ല എന്നല്ല. പക്ഷേ ഇതൊരു കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് സെറ്റപ്പാണ്. അവിടെ സൗണ്ട് ഡിസൈനിങ് അത്രയും എക്സലൻ്റ് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ആൻഡ് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ എനിക്ക് അത് അത്രയും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ആൻഡ് നിങ്ങൾ ഈ ഒരു ഫിലിം കാണുമ്പോൾ നല്ലൊരു സൗണ്ട് എക്സ്പീരിയൻസിൽ ഈ ഫിലിം കാണാൻ ശ്രമിക്കുക, കാരണം ഈ ഫിലിമിൻ്റെ സൗണ്ട് ഡിസൈനിങ് അത്രയും നല്ലതാണ്. ഓവറോൾ ഷെർണി എന്ന ഫിലിമിനെ കുറിച്ചിട്ട് പറയുമ്പോൾ കണ്ടിരിക്കേണ്ട നല്ലൊരു ഫിലിമാണ്. റിയലിസ്റ്റിക് ഫിലിംസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ന്യൂട്ടൺ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർക്കും തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നൊരു ഫിലിമാണ് ഷെർണി. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനും മറ്റ് വീഡിയോസിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി മുഴുത്തുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ ഗൈസ്.